ഭാരതീയരുടെ ചരിത്രവും സംസ്കാരവുമെല്ലാം ഇഴചേർന്നൊഴുകുന്ന പവിത്ര നദിയായ യമുന ഇന്ന് അശാസ്ത്രീയമായ ഇടപെടലുകളിലൂടെ വിഷമുറഞ്ഞൊഴുകുകയാണ്. മരണമുഖത്ത് നിന്ന് യമുന പവിത്രോന്നതമായ പഴയ സ്ഥാനം നേടുന്ന ഒരു ദിനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് ഈ കവിത. കവിതയുടെ പേര് കളിന്ദപുത്രി. രചന, സംഗീതം, ആലാപനം ഭദ്രാഹരി അടൂർ. ധന്യമാമൊരു മൗന തപസ്സിൻ്റെ പുണ്യമായുർവിയിൽ വന്ന വാഹിനി, സൂര്യപുത്രി കളിന്ദ ശൈലത്തിൻ്റെ ഹൃദിയിൽ വാത്സല്യ തീർത്ഥം നിറച്ചു നീ. ശിലകളിൽ ചിന്നിയൊഴുകി അഭൗമമാം പ്രഭവിടത്തുമാ സൗന്ദര്യധാരയെ അചലപുത്രിയാം കാളിന്തി എന്നു പേരോതിയല്ലോ വിളിക്കുന്നു ദിക്കുകൾ. ദാഹമാർന്നു വരണ്ട തടങ്ങളിൽ ജീവരേഖയായി സൗഭാഗ്യഹർഷമായി ധ്യാനമുണരും മനസ്സിലെ പാപനാശന തീർത്ഥമായി സത്യമായി. വേദശാസ്ത്ര പുരാണങ്ങളൊക്കെയും ദേവിയായി നിന്നെ അർച്ചിച്ചതില്ലയോ? ദ്വാപരയുഗ ഗാഥയിൽ കണ്ണന്റെ തോഴിയായി വനമാല്യമാന്നില്ലയോ? തഴുകുന്ന മണ്ണിതിൽ പ്രണയബിംബമാം വെൺശിലാകാവ്യമായി കാലചക്രം കരിനിഴൽ വീഴ്ത്തുമാ ലോകവിസ്മയമിപ്പോഴും സുന്ദരം. നൂറു നൂറു ചരിത്ര പുരാണങ്ങൾ വീണുറങ്ങുമീ ഗ്രാമനഗരങ്ങളിൽ സർവസാക്ഷിയായി നിന്നോന്നതങ്ങളിൽ പങ്കുചേർന്നു നിൻ കളനൂപുരധ്വനി. പണ്ടു കാടിയ സർപ്പം പടർത്തിയ ഘോരമേതോ വിഷജ്വാല പോലവേ നീലമാം നേത്രോൽപലത്തിലിൻ ഏതു ശ്യാമ വിഷാദം കലർന്നുപോയി. പുതിയ സംസ്കാരമുയരാർന്ന വീതിയിൽ ചിറകു നേടിയോരി തൊഴിൽ ശാലകൾ വിഷമുറഞ്ഞോരു വിളവിൻ കിനാക്കളും നവയുഗത്തിൻ്റെ സർപ്പബിംബങ്ങളോ? നഗരജനതൻ ലോഭമോഹങ്ങളിൽ ഈ വിശുദ്ധിയിൽ നുരയുന്നു പിന്നെയും. നാളെ നഗര ഹൃദയത്തിലോർമ്മതൻ നോവു മാത്രമായി തീരുമോ യാമിയും? കാഴ്ചയില്ലാതെ കേൾക്കുവാനാകാതെ ആയിരങ്ങൾ കടന്നു പോമീ വഴി. കണ്ണുനീരൊപ്പുവാൻ മാത്രമായി ആരു വന്നെത്തുമെന്നോർക്കയോ സഖി? നവ
കാളിയ ദർപ്പത്തെ നടനമാടിയടക്കുവാൻ വേണുവിൽ പുതിയൊരു ഗീതകം പാടുവാൻ ഉദയദീപ്തി പോൽ കാർവർണ്ണനെത്തിടും ഒരു പ്രഭാതം നിനക്കായി പിറക്കുമൻ ഒരു പ്രതീക്ഷ നിൻമിഴിയിൽ വിടർന്നിടും വീണ്ടും ഒരു മൃദുസ്മേരം തളിർക്കുമന്നവനി തൻ പുത്രിയായി നീ പിറന്നിടും ഭാരതത്തിൻ ഹൃദയരക്തം പേറി ഒഴുകുമാ ദിവ്യ ദർശനം നേടുവാൻ ആ പുനർജന്മഗീതം രചിക്കുവാൻ ഭാഗ്യമേകുക ദേവി ഞങ്ങൾക്കു നീ ആ പുനർജന്മഗീതം രചിക്കുവാൻ ഭാഗ്യമേകുക ദേവി